ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളോട് റിക്വസ്റ്റ് വീഡിയോ ഉണ്ടോ സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തിട്ടോ സംഭവം എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി. പക്ഷെ ആ ഒരു സംഭവം എനിക്ക് ഇട്ട് കിട്ടിയൊരു പണിയാണ്. പോയി മിന്നു കെണിഞ്ഞ് പരിശ്രമിക്കണം കേട്ടോ. ഇതാ അവള് എന്താ കണ്ണെന്ന് കണ്ണീര് തുമ്മിയിലട്ടോ. കണ്ണീര് വന്ന് ഞങ്ങൾക്ക് രണ്ടാക്കോ.